ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. ബാങ്കിങ് ജോലി ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് ഐ ബി ബി എസ് പുതിയ ക്ലർക്ക് തസ്തികകളിലേക്ക് അപേക്ഷ അണിച്ചു. ഇന്ത്യയിലെ വിവിധ 17 ബാങ്കുകളിലായിട്ട് 12,075 ഒഴിവുകളിലേക്കാണ് അപേക്ഷ അണിച്ചത്. ഓൺലൈനായിട്ടാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപ്പോൾ ബാങ്ക് ജോലി ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ മാക്സിമം നിങ്ങളുടെ ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്താവുന്നതാണ്. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ജോബ് അപ്ഡേറ്റ്സുകളും ന്യൂസുകളും അതുപോലെ സെൻട്രൽ ഗവൺമെൻറ്റേയും സ്റ്റേറ്റ് ഗവൺമെൻറ്റേയും പൊതുമേഖലാ സ്ഥാപനങ്ങളിലേക്കുള്ള ജോലി ഒഴിവുകൾ അറിയാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷനൊക്കെ വരുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ബാങ്ക് റിക്രൂട്ട്മെൻറ്റിൻ്റെ ക്ലർക്ക് തസ്തികയിലേക്കുള്ള അപേക്ഷയുടെ പൂർണ്ണമായിട്ടുള്ള രൂപം നമുക്ക് നോക്കാം. ബാങ്ക് ജോലി ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടിയിട്ടാണ് ഐ ബി ബി എസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ബാങ്കിങ് പേഴ്സണൽ സെലക്ഷൻ ക്ലർക്ക് തസ്തികകളിലേക്ക് 12,075 ഒഴിവുകളുമായിട്ട് ഇന്ത്യയിലെ പ്രമുഖ 17 ബാങ്കുകളിലേക്ക് അപേക്ഷ അണിച്ചത്. ഇപ്പോൾ ഇത് അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപേക്ഷ സമർപ്പിക്കേണ്ട സ്റ്റാർട്ടിംഗ് ഡേറ്റ് 17/9/2019 ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ 9/10/2019 വരെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതിനു മുമ്പ് തന്നെ നിങ്ങൾ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ പൂർണ്ണമായിട്ട് വായിച്ചതിന് ശേഷം 17-ാം തീയതിക്ക് അപ്ലൈ ചെയ്യാൻ തയ്യാറായിരിക്കുക. 9/10/2019 അവസാന തീയതി. അപ്പോൾ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനും ഡീറ്റെയിൽസും താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇത് അപേക്ഷ സമർപ്പിക്കേണ്ടത് IBBS.in എന്ന് പറഞ്ഞ വെബ്സൈറ്റ് മുഖാന്തരമാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഇതിലേക്ക് വരുന്ന ഏജ് ലിമിറ്റ് നോക്കുകയാണെങ്കിൽ മാക്സിമം ഏജ് ലിമിറ്റ് എന്ന് പറഞ്ഞാൽ 28 വയസ്സാണ്, മിനിമം 20 വയസ്സാണ്. അപ്പോൾ 20 വയസ്സ് മുതൽ 28 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. 2/9/1991 1/9/1999 ഇടയിൽ ജനിച്ച ആളുകൾക്ക് മാത്രമേ ഇത് അപേക്ഷിക്കാൻ കഴിയുള്ളൂ. ഇനി SC ST OBC മറ്റുള്ള കാൻഡിഡേറ്റ്സിന് SC ST ക്ക് 5 വയസ്സിൻ്റെയും OBC ക്ക് 3 വയസ്സിൻ്റെയും ഡിസേബിൾ പേഴ്സൺ ആണെങ്കിൽ 10 വയസ്സിൻ്റെയും മറ്റുള്ള കാറ്റഗറിക്ക് നിങ്ങൾ നോക്കാം. ഓരോന്നും വിശദമായിട്ട് കൊടുത്തിട്ടുണ്ട് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനിൽ. അതുപോലെ തന്നെ ഇതിലേക്ക് വരുന്ന സിലബസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് ഏത് ബാങ്കിലേക്കാണ് എവിടേക്കാണ് കേരളത്തിലും ഒഴിവുകളുണ്ട്, ഇപ്പോൾ ഏതെല്ലാം സ്ഥലത്താണ് കൂടുതൽ ഒഴിവുകളുള്ളത് എന്നൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകുന്നതാണ്. ഇതിലേക്ക് വരുന്ന എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ ഏതെങ്കിലും അംഗീകൃത സർവകലാശാലയിൽ നിന്നും ഒരു ഡിഗ്രി ഉണ്ടായിരുന്നാണ് നിങ്ങൾക്ക് ഇത് അപേക്ഷിക്കാൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ കമ്പ്യൂട്ടർ ലിറ്ററസി ആൻഡ് കമ്പ്യൂട്ടർ നോളജ് ഉള്ള ഇതിൻ്റെ കൂടെ ഉണ്ടായിരിക്കണം. പ്ലസ് ഏത് സ്റ്റേറ്റിലാണോ നിങ്ങൾ അപേക്ഷിക്കുന്നത് ആ സ്റ്റേറ്റിലെ ലോക്കൽ ലാംഗ്വേജും അറിഞ്ഞിരിക്കണം. അപ്പോൾ ഈ 3 കാര്യങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഡിഗ്രി പ്ലസ് കമ്പ്യൂട്ടർ ലിറ്ററസി പ്ലസ് പ്രൊഫഷൻസി ഇൻ ലോക്കൽ ലാംഗ്വേജ് ഉണ്ടായിരുന്നു കഴിഞ്ഞാലും ഏത് ഇപ്പോൾ കേരളത്തിലാണെങ്കിൽ മലയാളം അറിഞ്ഞിരുന്നാൽ മതി, മറ്റുള്ള സംസ്ഥാനങ്ങളിലാണെങ്കിൽ അവിടുത്തെ ലോക്കൽ ലാംഗ്വേജ് നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം. ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ടായിരിക്കുന്ന ആപ്ലിക്കേഷൻ ഫീസ് ജനറൽ OBC കാൻഡിഡേറ്റ്സിന് 600 രൂപ ആയിരിക്കും ആപ്ലിക്കേഷൻ ഫീസ്. മറ്റുള്ള SC ST PWD എക്സ് സർവീസ് മാൻ കാൻഡിഡേറ്റ്സിന് 100 രൂപ ആയിരിക്കും ആപ്ലിക്കേഷൻ ഫീസ്. ഇപ്പോൾ ആപ്ലിക്കേഷൻ ഫീസ് അടയ്ക്കേണ്ടതും ഓൺലൈൻ മുഖാന്തരമാണ്. ഇത് അപേക്ഷ സമർപ്പിക്കേണ്ടത് 17/9/2019 മുതൽ 9/10/2019 വരെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാം. IBBS.in എന്ന് പറഞ്ഞ വെബ്സൈറ്റ് മുഖാന്തരം നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാം. അപ്പോൾ താഴെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ കൊടുക്കുന്നുണ്ട്, അത് വായിച്ച് നോക്കിയതിന് ശേഷം നിങ്ങൾക്കുള്ള എല്ലാ യോഗ്യതയും ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും അപ്ലൈ ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക, അവർക്കും കൂടി ഉപകാരപ്പെടുന്നതാണ്. മറ്റൊരു കൊണ്ട് കാണാം. താങ്ക് യു ഫോർ വാച്ചിങ്. ഹാവ് എ നൈസ് ഡേ.